മകനെ കൊന്നൊരു കാളി ഒളിവിതറും വാളതുമാ കുപിതയായി കോപാന്തകയായി കുടികൊള്ളും ഈ കാവ്. കാവിനരികിലെ നാടുകെട്ടി നോക്കുള്ളൊരു കെട്ടിടവും വെച്ചിട്ട പുണ്യമാമുണ്ണിക്കുട്ടൻ പഠനം കഴിഞ്ഞങ്ങ് പോരും നാട് ഈ നാട് ഉണ്ണിയെ പെറ്റ നാട്. ഏതാണ്ട് കടത്തനാട് കളരിയിൽ പഠിച്ച് അടവും തടവും അറിവും നേടി മിടുക്കനായി മടങ്ങി വന്നു. ഉണ്ണിക്കൊരു കമ്മ സദ്യവട്ടം ഉണ്ണിക്കു സമ്മാനം കസവുമുണ്ട്. മൂധാവിൽ പെറ്റെന്ന ഉമ്മ വെച്ചു മനസ്സു കുളിർത്തമ്മ നോക്കിരിക്കൂ. ഓളം കാര്യങ്ങൾ ചൊല്ലാനുണ്ടുണ്ണിക്ക് കൊതിരീരുവോളം കേൾക്കാനുണ്ടമ്മയ്ക്ക്. ഓരോന്ന് ചിന്തിച്ച് കാവിലെത്തി ഉണ്ണി കാളിയെ തൊഴുതങ്ങു നിന്നുപോയി. ശിരസേന്തി വെട്ടിത്തിളങ്ങുന്ന വാളേന്തി രുദ്രയ പോലെ വിറച്ചുകാളി കോവിലിൽ നിന്നും പുറത്തു വന്നു. കരകത്തിയെരിയുന്ന ദാഹം കാവു വരളുന്നു. ഉരുളി വേണം ഭക്ഷണം രക്തം കുടിച്ചിടണം തുള്ളി ഉറഞ്ഞങ്ങ് ചൊല്ലികാളി. മാതൃപാദം പോലെ മണ്ണ് തൊട്ട് വന്നിച്ച് കുപിതയ ദേവിയെ ഏഴു ചുറ്റി സാകാകം പ്രണവിച്ച് ചമ്രം മടിഞ്ഞങ്ങ് വിഗ്രഹം പോലെ ഇരുന്നു ഉണ്ണി. ഇടിമിന്നൽ പോലെയ വാള് വീശി ദേവി കൊതിരീരുവോളം ദിനം കുടിച്ചു. ഞെട്ട പൂ പോലെ ഉണ്ണിതൻ ശിരസും താഴെ വീണു. ഉണ്ണിയെ തീര നടന്നു അമ്മ ഉണ്ണി ഉണ്ണി. കാവിലെത്തി അമ്മ കുതിരപാനം ചെയ്യുകാളിയെ കണ്ട് പുത്രദുഃഖമുള്ളിൽ അഗ്നിയായി കത്തി ശോകരോധത്താൽ ചാമുണ്ടിയായി. നിൽക്കടി കേൾക്കടി കാളി, പൊന്നുണ്ണിയില്ലാത്ത മണ്ണില് അമ്മയും വേണ്ടനി. പെറ്റവയറിന്റെ നൊമ്പരമറിയാത്ത ദുരേ ഇനി നീ ഉയർത്തുന്ന വാൾമുനകൾ നിൻതലയിൽ തന്നെ പതിച്ചിടട്ടെ. നീ തന്നെ നിൻതല വെട്ടിപ്പൊളിക്കട്ടെ. പെറ്റമ്മയും നീ പൊന്നുണ്ണിയും സത്യമേ നിനക്കു നൽകുന്ന ശാപം. ഇരുതടയിൽ തല തല്ലി കരഞ്ഞമ്മ ഉണ്ണിതൻ അരികിൽ പിടഞ്ഞു വീണു. മെല്ലെ ചലനമറ്റു. ഇന്നും ഓരോരോ കാവിലും കോമരം കലിമൂത്ത് തലതല്ലി ചോരയുതിർ തലറുമ്പോൾ കാവിലെ കാറ്റും കിളിയും പാടുന്നു കാളിക്കേറ്റ കൊടും ശാപകഥ.